പ്രിയ വിദ്യാർത്ഥികളെ, കോവിഡ് പ്രതിസന്ധികളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ നമ്മൾ അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലും പരിസരത്തും സമൂഹത്തിൽ മൊത്തത്തിലും ഈ ഒരു പ്രതിസന്ധി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ പ്രതിസന്ധിയെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി മുതലുള്ള വിദ്യാഭ്യാസത്തിൽ നാം പഠിക്കേണ്ടത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫറൂഖ് പോലീസ് സ്റ്റേഷനിലെ CI ആയിട്ടുള്ള K. കൃഷ്ണൻ എന്ന ഒരു വ്യക്തിയുടെ, ഒരു പോലീസ് ഓഫീസറുടെ കഥ. അദ്ദേഹം പാലക്കാട് അഗളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നിരുന്നാലും എത്ര കഷ്ടപ്പെട്ടും അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, കോളേജുകളിൽ പഠിക്കുന്ന സമയത്ത് പല ദിവസങ്ങളിലും അദ്ദേഹം ലീവ് എടുത്ത് മറ്റു പ്രദേശങ്ങളിൽ പോയി ജോലി എടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതൊരു സാധാരണ ജോലി മാത്രമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ അത് വളരെ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസും വിവിധ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം റോഡ് ടാറിടുന്ന പരിപാടിക്കാണ് പോയത്, അല്ലെങ്കിൽ ആ ജോലിക്കാണ് പോയിരുന്നത്. അദ്ദേഹം അങ്ങനെ നമ്മുടെ ഫറൂഖിലും പരിസര പ്രദേശങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, റോഡ് ടാറിടാൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റോഡ് ടാറിടുന്ന ആ പണിയുടെ കൂടെ നിന്ന് പണി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കോളേജ് കാലത്ത് ഈ പോലീസിനുള്ള അപേക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു. അദ്ദേഹത്തിന് ASI നിയമനം കിട്ടി. തുടർന്ന് വീണ്ടും പരീക്ഷ എഴുതി അദ്ദേഹം CI ആയി നിയമനം കിട്ടുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കോഴിക്കോട് ഫറൂഖിലെ പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത്രയും കഷ്ടപ്പാടിലൂടെ ജീവിച്ചു വന്ന അദ്ദേഹം നമുക്ക് ഒരു മാതൃകയാണ്. ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ, ഏതൊരു തോൽവിയിലും തളരാതെ മുന്നോട്ട് പോയി ജീവിതം ഉന്നത നിലവാരത്തിലെത്തിക്കുന്ന ആളുകൾക്കൊരു മാതൃകയാണ് അദ്ദേഹം. ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിന്നുകൊണ്ട് ആ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് നല്ല ഉയർന്ന ഉദ്യോഗം കരസ്ഥമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് തന്റെ ഇടം സാധിച്ചു. ഈ ഒരു കാര്യമാണ് നമ്മൾ വിദ്യാർത്ഥികളെല്ലാം മനസ്സിലാക്കേണ്ടത്. നമുക്കിന്ന് സ്കൂൾ തുറന്നിട്ടില്ല. സ്കൂൾ തുറക്കുമായിരിക്കും, അടുത്ത ജൂലൈ ഓഗസ്റ്റോ സ്കൂൾ തുറക്കുമായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ഓൺലൈൻ ക്ലാസ്സുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ആ ഓൺലൈൻ ക്ലാസ്സുകളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക, ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യുക, നല്ല രീതിയിൽ അതിനെ ശ്രദ്ധിക്കുക എന്നീ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്കൂളിലല്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറി നടന്നു കഴിഞ്ഞാൽ പരീക്ഷകളൊക്കെ കൃത്യസമയത്തിൽ നടക്കും. എന്ന് പറയാൻ ക്വാർട്ടർലി പരീക്ഷയും ഹാഫ് ഇയർലി പരീക്ഷയും ആനുവൽ എക്സാമിനേഷൻ ഒക്കെ കറക്റ്റായിട്ട് നടക്കും. അതിലൊന്നും ഒരു കുറവുണ്ടാവുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഉഴപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൃത്യമായി നോട്ട്സ്, അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ ജൂൺ അവസാന വാരം ഈ മാസത്തെ ഒരു പരീക്ഷ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പരീക്ഷകളിലൊക്കെ നല്ല ഉയർന്ന മാർക്ക് നേടാൻ നമ്മൾ പ്രാപ്തരാകണം എന്ന് മാത്രമാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മുടെ ബയോമെഡിക്കൽ എക്യുപ്മെന്റ് ടെക്നോളജി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച കുറേ കാര്യങ്ങൾ നമുക്കറിയാം. ഇലക്ട്രോണിക്സ്, അതും പിന്നെ അതുപോലെ ECG കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ള ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സിനെ കുറിച്ച്, ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കേണ്ട ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സിനെ കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഏതായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം. പിന്നെ കഴിഞ്ഞ വർഷം പഠിച്ച കുറച്ച് കാര്യങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ വർഷം ഇനി എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്ന കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, ബയോമെഡിക്കൽ എക്യുപ്മെന്റ് ടെക്നോളജിയിൽ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ഒന്ന്, ബയോമെഡിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ എന്നുള്ള മോഡ്യൂൾ 1. മോഡ്യൂൾ 1ഉം മോഡ്യൂൾ 2 ആണ് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചത്. മോഡ്യൂൾ 1ൽ നമ്മൾ ബേസിക് ഇലക്ട്രോണിക്സ് എന്നുള്ള ഒരുപാട് ചാപ്റ്ററുകൾ നമ്മൾ പഠിച്ചു. ബേസിക് ഇലക്ട്രിസിറ്റി, ഇലക്ട്രോണിക്സ് കമ്പോണൻസ്, റെക്ടിഫയറുകൾ, ആംപ്ലിഫയറുകൾ, ട്രാൻസിസ്റ്ററുകൾ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് എല്ലാം ഓർമ്മ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ബേസിക് ഇലക്ട്രോണിക്സ് കമ്പോണന്റുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. വിവിധ സർക്യൂട്ടുകളെ കുറിച്ച് പഠിച്ചു. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളെ പഠിച്ചു. ബ്രെഡ് ബോർഡിൽ എങ്ങനെയാണ് വയർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിച്ചു. തുടർന്ന് നമ്മൾ അടുത്ത മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സിൽ ഏതൊക്കെ തരത്തിലാണ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് ഉള്ളത് എന്നാണ് പിന്നെ നമ്മൾ പഠിച്ചത്. അതിലുള്ള ഒന്നാണ് മൾട്ടിമീറ്ററുകൾ, ഓസിലോസ്കോപ്പുകൾ,
സേഫ്റ്റി അനലൈസറുകൾ, ഡിജിറ്റൽ CRO എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. പിന്നെ തൊട്ട അടുത്ത ചാപ്റ്റർ നമ്മൾ ബയോമെഡിക്കൽ റെക്കോർഡിംഗ് സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നു. അതായത് നമ്മളൊരു ബേസിക് ഇലക്ട്രോണിക്സ് പഠിച്ചു, പതിയെ പതിയെ നമ്മൾ ബയോമെഡിക്കൽ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചു. അതിൽ ബയോ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ, ഏതൊക്കെ തരത്തിലുള്ള പൊട്ടൻഷ്യലുകളാണ് അല്ലെങ്കിൽ ഇലക്ട്രിക് വോൾട്ടേജുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, ഏതൊക്കെ ട്രാൻസ്ഡ്യൂസറുകളാണ് അത് പിക്ക് ചെയ്യാൻ വേണ്ടി ഏതൊക്കെ ട്രാൻസ്ഡ്യൂസറുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ് ബയോമെഡിക്കൽ റെക്കോർഡിംഗ് സിസ്റ്റത്തിൽ നമ്മൾ പഠിക്കുന്നത്. പിന്നെ നമ്മൾ പഠിച്ചു ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം. സമൂഹത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഹോസ്പിറ്റലുകളുണ്ട് എന്നുള്ളതാണ് ഹെൽത്ത് കെയർ ഡെലിവറി സിസ്റ്റം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, അതുപോലെ സെക്കൻഡറി ഹെൽത്ത് സെന്ററുകൾ, സെക്കൻഡറി ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ചാപ്റ്റർ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പഠിച്ചത് പവർ ഡിസ്ട്രിബ്യൂഷൻ ഇൻ ഹോസ്പിറ്റൽ. ഒരു ഹോസ്പിറ്റലിലുള്ള പവർ ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ട്രാൻസ്ഫോർമറുകളാണ്, ഏതൊക്കെ തരത്തിലുള്ള മോട്ടോറുകൾ, ജനറേറ്ററുകൾ, സ്റ്റെപ്പർ മോട്ടോറുകളാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള സർക്യൂട്ട് ബ്രേക്കറുകളാണ് ഒരു ഹോസ്പിറ്റലുകളിൽ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പവർ ഡിസ്ട്രിബ്യൂഷൻ ഇൻ ഹോസ്പിറ്റൽ എന്നുള്ള ചാപ്റ്റർ നമ്മൾ പഠിച്ചത്. സർക്യൂട്ട് ബ്രേക്കർ, മോട്ടോറുകൾ, സ്റ്റെപ്പർ മോട്ടോറുകൾ. പിന്നെ നമ്മൾ അടുത്ത ഈ മോഡ്യൂൾ 1 പിന്നെ നമ്മൾ പഠിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ മെഡിക്കൽ ഫീൽഡാണ്. ഒരു മെഡിക്കൽ ഫീൽഡിൽ കമ്പ്യൂട്ടറിന്റെ ആപ്ലിക്കേഷനുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചത്. വ്യത്യസ്തമായ ആപ്ലിക്കേഷനുകൾ, കമ്പ്യൂട്ടർ എംബെഡഡ് സിസ്റ്റംസ്. പിന്നെ നമ്മൾ മൊഡ്യൂൾ 2 ആയിട്ട് ബന്ധപ്പെട്ടു ഡയഗ്നോസ്റ്റിക്സ് എക്യുപ്മെന്റ്. ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്ന ഡയഗ്നോസ്റ്റിക് എക്യുപ്മെന്റ്സ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മെഷീനുകളാണ് ECG എന്നുള്ള ECG നമ്മൾ സ്ട്രക്ചർ ഓഫ് ഹാർട്ട്, ഹൃദയത്തിന്റെ സ്ട്രക്ചർ പഠിച്ചു. ദെൻ ECG ലീഡ് സിസ്റ്റം പഠിച്ചു. ദെൻ ECGയുടെ മോഡുലർ ബ്ലോക്ക് ഡയഗ്രം, അതുപോലെ അഡ്വാൻസ്ഡ് കാർഡിയോളജി എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ, അതുപോലെ ECG മെഷീൻ. ഓക്കെ. പിന്നെ നമ്മൾ പഠിച്ച ഇലക്ട്രോ എൻസെഫലോഗ്രാഫ്, EEG, നമ്മുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ തലച്ചോറിനുള്ളിലുള്ള വോൾട്ടേജുകളെ മെഷർ ചെയ്ത് അതിനെ ഡിസ്പ്ലേ ചെയ്യുന്ന സംവിധാനം ഇലക്ട്രോ എൻസെഫലോഗ്രാം, അതിന്റെ ബ്ലോക്ക് ഡയഗ്രം, അതിന്റെ ആപ്ലിക്കേഷൻ പഠിച്ചു. EEG വേവ് ഫോംസ്. പിന്നെ നമ്മൾ പഠിച്ച ഇലക്ട്രോ മയോഗ്രാഫിയാണ്, നമ്മുടെ മസിൽ സെല്ലുകളിൽ നിന്നുള്ള പൊട്ടൻഷ്യലുകൾ മെഷർ ചെയ്ത് റെപ്രസെന്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ പഠിച്ചു നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി മെഷർമെന്റ്, അതുപോലെ അതിന്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പഠിച്ച BP മെഷർ, ബ്ലഡ് പ്രഷർ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ബ്ലഡ് പ്രഷർ മെഷർമെന്റ്സുകളുണ്ട്, എന്താണ് സിസ്റ്റോളിക് പ്രഷർ, എന്താണ് ഡയസ്റ്റോളിക് പ്രഷർ, അതിന്റെ ക്ലിനിക്കൽ റെലവൻസ് എന്താണ്, എങ്ങനെയാണ് മെഷർമെന്റുകൾ ചെയ്യുന്നത് എന്ന് നമ്മൾ തിയറിയും പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ ഒരുപാട് മൾട്ടി സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെന്റ്സിനെ കുറിച്ച് പഠിച്ചു. അതിലൊന്നുള്ളതാണ് മൾട്ടി പാരാമീറ്റർ പേഷ്യന്റ് മോണിറ്ററിംഗ് സിസ്റ്റം. നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്ത പാരാമീറ്ററുകളെ മോണിറ്റർ ചെയ്യുന്ന മൾട്ടി പാരാമീറ്റർ മോണിറ്ററിംഗ് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. ദെൻ ഡീഫിബ്രിലേറ്റർ, നമ്മുടെ ശരീരം ഹൃദയം ഫിബ്രിലേഷൻ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് വിമുക്തമാക്കുന്നതിനുള്ള ഡീഫിബ്രിലേറ്ററിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. പേസ് മേക്കറുകൾ, നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ പകരം ഉപയോഗിക്കുന്ന പേസ് മേക്കർ സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. പൾസ് ഓക്സിമീറ്റർ നമ്മൾ പഠിച്ചു. ബ്ലഡിലെ ഓക്സിജൻ സാച്ചുറേഷനെ കുറിച്ച് നമ്മൾ പഠിച്ചു. കത്തീഡ്രൈസേഷൻ ലാബ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം വർഷത്തിൽ നമ്മൾ പഠിച്ച ബേസിക് ഇലക്ട്രോണിക്സും ബയോമെഡിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ കൂടിയിട്ടാണ് ഒന്നാമത്തെ മോഡ്യൂൾ നമ്മൾ പഠിച്ചത്. ഇനി രണ്ടാം മോഡ്യൂൾ സെക്കൻഡ് ഇയറിൽ നമ്മൾ മോഡ്യൂൾ 3ഉം മോഡ്യൂൾ 4ഉമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബയോമെഡിക്കൽ മേഖലയിലേക്കുള്ള അതിനൂതന എക്യുപ്മെന്റുകളെ കുറിച്ചാണ് ഇവിടെ രണ്ടാം വർഷം നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മോഡ്യൂൾ 3 ഒന്നാമത്തെ പാർട്ട് എന്നുള്ള സർജിക്കൽ അനലിറ്റിക്കൽ ആൻഡ് തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സ്. സർജിക്കൽ അനലിറ്റിക്കൽ ആൻഡ് തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സ് എന്നുള്ള ചാപ്റ്ററാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിനെ കുറിച്ച് പഠിക്കുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്, അതുപോലെ സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ്, സ്റ്റെറിലൈസേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ സെൻട്രൽ മെഡിക്കൽ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അതുപോലെ ലാബോറട്ടറി ആൻഡ് ബ്ലഡ് ബാങ്ക് ഇൻസ്ട്രുമെന്റ്. ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ എക്യുപ്മെന്റ്സിനെ കുറിച്ച് പഠിക്കുന്നു. എന്താണ് ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പഠിക്കുന്നു. ആ ഓപ്പറേഷൻ തിയേറ്ററിലെ വ്യത്യസ്തമായിട്ടുള്ള എക്യുപ്മെന്റ്സുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള എക്യുപ്മെന്റ്സുകളാണ്, ഏതൊക്കെ തരത്തിലുള്ള ഗ്യാസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്തതാണ് സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് സ്റ്റെറിലൈസേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഒരു ഹോസ്പിറ്റലിൽ സ്റ്റെറിലൈസേഷൻ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യകത എന്താണ്, എന്തൊക്കെ തരത്തിലുള്ള സ്റ്റെറിലൈസേഷൻ മെത്തേഡുകളാണ് അവിടെ ഉള്ളത് എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ഈ സ്റ്റെറിലൈസേഷൻ സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നത്. അടുത്താണ് സെൻട്രൽ മെഡിക്കൽ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. ഒരു ഹോസ്പിറ്റലിൽ ഏതൊക്കെ തരത്തിലുള്ള ഗ്യാസുകളാണ് ഉപയോഗിക്കുന്നത്, എന്തിനൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളാണ് സെൻട്രൽ മെഡിക്കൽ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഇതിന് വ്യത്യസ്ത ഗ്യാസുകൾ. അടുത്തതാണ് നമ്മുടെ ലബോറട്ടറി ആൻഡ് ബ്ലഡ് ബാങ്ക് ഇൻസ്ട്രുമെന്റ്. ഒരു ലാബുകളിൽ ഉപയോഗിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള, അതുപോലെ ബ്ലഡ് ബാങ്കിൽ ഉപയോഗിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള എക്യുപ്മെന്റ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ലബോറട്ടറി ആൻഡ് ബ്ലഡ് ബാങ്ക് എക്യുപ്മെന്റ്സ് എന്നുള്ള ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നത്. മൈക്രോസ്കോപ്പുകൾ, നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള മൈക്രോസ്കോപ്പുകൾ, ലാബ് എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ബ്ലഡ് ബാങ്കിലുള്ള വ്യത്യസ്ത എക്യുപ്മെന്റ്സുകൾ ഏതൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ ചാപ്റ്റർ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൊഡ്യൂൾ 3 അടുത്ത ചാപ്റ്ററുകളാണ് ഡയാലിസിസ് എക്യുപ്മെന്റ്സിനെ കുറിച്ച് പഠിക്കുന്നു, തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സിനെ കുറിച്ച് പഠിക്കുന്നു, ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ്, ഓഡിയോമെട്രി ആൻഡ് മേജർ എക്യുപ്മെന്റ്സ് ഇൻ അതർ ഡിപ്പാർട്ട്മെന്റ്സ്. ഇതിൽ 5ാമത്തെ പോയിന്റ് ആണ് ഡയാലിസിസ് എക്യുപ്മെന്റ്. എന്താണ് ഡയാലിസിസ്? നമുക്ക് എല്ലാവർക്കും അറിയാം, വൃക്കരോഗമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ നമുക്കറിയാം. അപ്പൊ എന്താണ് ഡയാലിസിസ്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ഡയാലിസിസ് ഉണ്ട് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഡയാലിസിസ് എക്യുപ്മെന്റ്സ് എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സ് ആണ്. ഏതൊക്കെ തരത്തിലുള്ള തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സുകളുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ പഠിക്കുന്നത്. പ്രധാനമായും റേഡിയോ തെറാപ്പി, ഫിസിയോതെറാപ്പി, മാഗ്നറ്റോ തെറാപ്പി തുടങ്ങിയ ഒരുപാട് മെത്തേഡുകളെ കുറിച്ചാണ് ഈ തെറാപ്യൂട്ടിക് എക്യുപ്മെന്റ്സിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹയർ എഡ്യൂക്കേഷൻ കോഴ്സ് തന്നെയുണ്ട്, BPT എന്ന് പറയുന്നത്, ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കോഴ്സ് തന്നെ, ഒരു 4 വർഷ കോഴ്സ് തന്നെ നിലവിലുണ്ട്. ദെൻ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ്. ഹോസ്പിറ്റലുകളിൽ ഒരുപാട് തരത്തിലുള്ള വേസ്റ്റേജ് വരുന്നുണ്ട്. വെള്ളമായാലും പിന്നെ നീഡിലായാലും സിറിഞ്ചുകളാണെങ്കിലും മറ്റു പ്ലാസ്റ്റിക്കുകളാണെങ്കിലും ഒക്കെ തന്നെ ഒരുപാട് വേസ്റ്റുകൾ വരുന്നുണ്ട്. ഈ വേസ്റ്റുകൾ എങ്ങനെയാണ് ഏറ്റവും പ്രോപ്പറായി മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ ഡിസ്പോസ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് എന്നുള്ള ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നത്. ദെൻ നെക്സ്റ്റ് ഇസ് ഓഡിയോമെട്രി. നമ്മുടെ ചെവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ ഹിയറിംഗ് മെക്കാനിസം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ഹിയറിംഗ് ടെസ്റ്റുകളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഹിയറിംഗ് എയ്ഡ്സുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അതിന്റെ ബ്ലോക്ക് ഡയഗ്രം കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഓഡിയോമെട്രി എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഓഡിയോമെട്രി ടെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നെക്സ്റ്റ് മേജർ എക്യുപ്മെന്റ്സ് ഇൻ അതർ ഡിപ്പാർട്ട്മെന്റ്. മറ്റു ഡിപ്പാർട്ട്മെന്റിലുള്ള പ്രധാനപ്പെട്ട നൂതന എക്യുപ്മെന്റ്സ്, ഫൈബർ ഓപ്റ്റിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള നൂതന എക്യുപ്മെന്റ്സ് ഏതൊക്കെ എന്നുള്ള അതിലൊന്നുള്ളതാണ് എൻഡോസ്കോപ്പിക് മെത്തേഡുകൾ. നമ്മൾ ചാപ്റ്റർ മൊഡ്യൂൾ 4 നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ അവസാനത്തെ മൊഡ്യൂളാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നിക്സ് എന്ന് പറയുന്ന ഒരു മോഡ്യൂളാണ് പഠിക്കുന്നത്. ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു മോഡ്യൂളാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നിക്സ്. ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ ഇമേജിംഗ് ടെക്നിക്സ് എന്നുള്ള കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ റേഡിയോളജി ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സുകളൊക്കെ തന്നെ ഡിഗ്രി ലെവലിലും ഡിപ്ലോമ ലെവലിലും ഉണ്ട്. ഇതിൽ പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് റേഡിയോളജി, അൾട്രാസോണോഗ്രാഫി, മോഡേൺ എക്യുപ്മെന്റ്സ് ഇൻ മെഡിക്കൽ ഇമേജിംഗ്, CT സ്കാനിംഗ്, MRI, PET സ്കാനിംഗ്, സ്പെക്ട് സ്കാൻ, പേഷ്യന്റ് സേഫ്റ്റി എന്നീ കാര്യങ്ങൾ. ഒന്നാമത് നമുക്ക് നോക്കാം റേഡിയോഗ്രാഫി. റേഡിയോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എങ്ങനെയാണ് എക്സ്റേസ് ഉണ്ടാവുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, ആ എക്സ്റേ യൂണിറ്റിന്റെ ബ്ലോക്ക് ഡയഗ്രം എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള എക്സ്റേ മെഷീനുകളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള എക്സ്റേ ട്യൂബുകളുണ്ട് തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള എക്സ്റേയുടെ ആപ്ലിക്കേഷനുകൾ എന്തൊക്കെയാണ്, എക്സ്റേ ഫിലിമിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, എക്സ്റേ ഫിലിമിന്റെ പ്രോസസ്സിംഗ് എങ്ങനെയാണ്, അതുപോലെ തന്നെ റേഡിയോഗ്രാഫുമായി ബന്ധപ്പെട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങൾ വളരെ വിശദമായി പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് റേഡിയോഗ്രാഫി എന്നുള്ളത്. എക്സ്റേയുമായി ബന്ധപ്പെട്ടുള്ള എക്സ്റേ മെഷീനാണ് ഈ കാണുന്നത്, വ്യത്യസ്ത തരത്തിലുള്ള എക്സ്റേ മെഷീൻ. ദെൻ ഈസ് അൾട്രാസൗണ്ട്, അൾട്രാസോണോഗ്രാഫി. അൾട്രാസൗണ്ട് വേവ് ഫോം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ വിവിധ ഓർഗനുകൾ സ്കാനിങ് ചെയ്യുന്ന മെത്തേഡ് അൾട്രാസോണോഗ്രാഫി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏതൊക്കെ തരത്തിലുള്ള മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ക്രിസ്റ്റലുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നീ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ വ്യക്തമാക്കുന്നത്. നെക്സ്റ്റ് വൺ CT സ്കാനിംഗ്, MRI, PET ആൻഡ് സ്പെക്ട് സ്കാനിംഗ്. ഇതെല്ലാം തന്നെ അഡ്വാൻസ്ഡ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നിക്സ് ആണ്. കമ്പ്യൂട്ടർ ടോമോഗ്രാഫി, മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിംഗ്, പൊസിട്രോൺ എമിഷൻ ടോമോഗ്രാഫി, സിംഗിൾ ഫോട്ടോൺ എമിഷൻ കമ്പ്യൂട്ടർ ടോമോഗ്രാഫി എന്നീ തരത്തിലുള്ള വ്യത്യസ്തകരമായ നൂതനമായിട്ടുള്ള ഇമേജിംഗ് ടെക്നിക്സുകളെ കുറിച്ചും നമ്മൾ ഇവിടെ പഠിക്കുന്നു.
ഇതൊക്കെ അതിന്റെ ഇമേജുകളാണ്. CT സ്കാനിങ്ങിന്റെയും അതുപോലെ MRI സ്കാനിങ്ങിനൊക്കെ ഇമേജുകളാണ്. ബ്രെയിൻ ട്യൂമർ പോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് CT സ്കാനിങ് അതുപോലെ MRI സ്കാനിങ്. ബ്രസ്റ്റ് സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, മാമോഗ്രാഫി. നെക്സ്റ്റ്, ദ ലാസ്റ്റ് ചാപ്റ്റർ ഇസ് പേഷ്യന്റ് സേഫ്റ്റി. ഒരു ഹോസ്പിറ്റലിൽ പേഷ്യന്റ് സേഫ്റ്റി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ എക്യുപ്മെന്റും അതനുസരിച്ചുമുള്ള സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണം. അടുത്ത ഏറ്റവും അവസാനത്തെ ചാപ്റ്ററാണ് പേഷ്യന്റ് സേഫ്റ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായും ഒരു ഹോസ്പിറ്റലിലുള്ള ജനറൽ സേഫ്റ്റി ആസ്പെക്ട്സുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിൽ മനുഷ്യന് അല്ലെങ്കിൽ പേഷ്യന്റിന് ഷോക്ക് അടിക്കാനുള്ള സാധ്യതകളുണ്ട്, അതൊക്കെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, ഓരോ ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സും പാലിക്കേണ്ട റൂൾസ്, സ്റ്റാൻഡേർഡുകൾ ഏതൊക്കെയാണ്, ബയോമെഡിക്കൽ ഉപകരണങ്ങൾക്കുള്ള ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുകൾ ഏതൊക്കെയാണ്, അതിലെന്തൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പേഷ്യന്റ് സേഫ്റ്റി നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പേഷ്യന്റിനെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെയധികം അത്യന്താപേക്ഷിതമായ ഒരു കാര്യം. പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള ഷോക്കുകൾ അതുപോലെ ബേൺസ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ പാടുള്ളതല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 4 മോഡ്യൂളുകളായി നമ്മൾ പഠിക്കുന്നത്. ഇതിൽ 2 മോഡ്യൂളുകൾ നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് 2 മോഡ്യൂളുകൾ കൂടി പഠിക്കാനുണ്ട്. അപ്പം പ്രിയ വിദ്യാർത്ഥികൾ, അടുത്ത ദിവസം തിങ്കളാഴ്ച മുതൽ ഇതോടനുബന്ധിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് നമുക്കൊരു ആമുഖമായിട്ട് മാത്രമാണ് ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ നന്നായി പഠിക്കാൻ ശ്രമിക്കണം. ഇതിന് 200 പേജിന്റെ ഒരു കോളേജ് നോട്ട്ബുക്ക് നിങ്ങൾ വാങ്ങണം. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രാക്ടിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെക്കോർഡ് ബുക്കും വാങ്ങണം. ഓപ്പറേഷൻ തിയേറ്റർ എക്യുപ്മെന്റ്സ് എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയുള്ള തിങ്കളാഴ്ച മുതൽ നമ്മുടെ BETയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. ഓരോ ദിവസവും 20 മിനിറ്റ് വീതമുള്ള ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. നന്ദി.